വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇളക്കാനായിട്ട് അവർക്ക് ഭയങ്കര ഭയങ്കര അമ്മാ ആ ഇതുപോലത്തെ ഹേയ് എവരിവൺ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു പ്രോഡക്റ്റ് ട്രൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ കുറെ നാളായിട്ട് ഞാൻ ഈ പ്രോഡക്റ്റ് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താന്ന് വെച്ചാല് എന്റെ മുഖത്ത് കുറച്ച് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും അങ്ങനെ എന്നുണ്ടെ ബ്ലാക്ക് ഹെഡ് റിമൂവർ ഇല്ലേ ആ ഒരു ടൂൾ ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. പക്ഷെ അല്ലാതെ ഇങ്ങനെ സ്ട്രിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡി ഐ വൈസോ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ ഇതുവരെ എന്റെ ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒന്ന് റിമൂവ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈം ഇത് ആദ്യമായിട്ടാണ് ഞാൻ അത് ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അത് വർക്കാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഫസ്റ്റ് ഇംപ്രഷൻ ആണ് ഞാൻ ഇത് ട്രൈ ചെയ്തിട്ട് ഇപ്പൊ തന്നെ അത് വർക്കാവോ ഇല്ലയോ എന്നൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വാക്സ് മീൻസ് അല്ല നോസ് സ്ട്രിപ്പ് എന്ന് പറയുന്നത്. ക്ലെൻസിങ് ചാക്കോൾ സ്ട്രിപ്പ് ആണ്. ഹിപ് ഹോപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ എന്താ ഒരു ബ്രാൻഡിന്റെ നോസ് സ്ട്രിപ്പ് ആണ്. അപ്പോ നമുക്കിത് ഒന്നിച്ച് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോക്ക് പോണതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഹായ്, എന്റെ പേര് പാർവതി, ഇതാണ് നമ്മുടെ ചാനൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ അവർ ഫാമിലി. ഓക്കെ, പിന്നെന്താണ്, ഞാൻ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കാണാൻ ആഗ്രഹമുള്ള തീർച്ചയായിട്ടും അവിടെയും വരാം, മെസ്സേജൊക്കെ അയക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ താങ്ക് യു സോ മച്ച്, കഴിഞ്ഞ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കുറെ പേരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. താങ്ക് യു, താങ്ക് യു സോ മച്ച്. അപ്പൊ ഇതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഞാനിപ്പോ ഇത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ഇത് നോസ് സ്ട്രിപ്പ് മാത്രമല്ല, ക്ലെൻസിങ് ചാക്കോൾ ഫോർഹെഡ് നോസ് ആൻഡ് ചിൻ സ്ട്രിപ്പ് ആണ്. അതായത് ഇവിടെയും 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 യൂസ് ചെയ്യുന്ന സ്ട്രിപ്സ് ആണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നിറയെ വൈറ്റ് ഹെഡ്സ് ഒക്കെ കാണാനായിട്ട് പറ്റും. നിങ്ങൾ കണ്ണാടി പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിറയെ വൈറ്റ് ഹെഡ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കുറെ പേർക്കൊക്കെ എനിക്കിവിടെ ഉണ്ട് വൈറ്റ് ഹെഡ്സ് ഉണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ കാര്യം എനിക്ക് വലിയ ഉറപ്പില്ല, ഇവിടെ ഉണ്ടാവും. ഓക്കെ, എനിക്ക് തൽക്കാലം ഇവിടെ അധികം ഇല്ല, പക്ഷെ ഇവിടെയും ഇവിടെയും ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ തൽക്കാലം റിസ്ക് കൂടുതലായിട്ട് എടുക്കണോ വേണ്ടിയോ എന്ന് ഞാൻ ആലോചിച്ചിട്ടിരിക്കുന്നത്. ഇവിടെയും ഇവിടെയും അപ്ലൈ ചെയ്തിട്ട് അത് ഇളക്കുമ്പോഴുള്ള ഒരു വേദന ആലോചിക്കുമ്പോൾ തീരുമാനിച്ചിട്ടില്ല. എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഓക്കെ രണ്ട് പാക്കറ്റ്സ് ആണ് വരുന്നത്. ഇതിന്റെ വില ഞാൻ പറഞ്ഞില്ലല്ലേ, ഇതിന്റെ വില വന്നിട്ട് 180 rupees ആണ്. ദാറ്റ് ഈസ് വെരി കോസ്റ്റ്ലി ഫോർ ടു സ്ട്രിപ്സ്. അതായത് ഒരു സ്ട്രിപ്പിന് 90 rupees വെച്ച് രണ്ട് പാക്കറ്റ്സിന് വരുന്നത് 180 rupees ആണ്. അതിന് വേണ്ടിയിട്ട് വർക്ക് ആവുമെന്ന് നിങ്ങൾക്ക് ട്രൈ നോക്കിയാലേ പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഇവിടെ നനച്ചു കൊടുക്കണം. ലൂക്ക് വാം വാട്ടർ യൂസ് ചെയ്ത് ഒന്ന് നനച്ചു കൊടുക്കണം. അതായത് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ ഇത് വർക്ക് ആവില്ല. അപ്പം ഒന്ന് നനച്ചു കൊടുത്തിട്ട് വേണം നമ്മളിത് ഒട്ടിക്കാനായിട്ട്. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ അകത്ത് ഒരു സ്ട്രിപ്പ് ഉണ്ട്. ഓക്കെ, അത് ജസ്റ്റ് പീൽ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതൊരു 10 minutes തന്നെ വെച്ചിരിക്കണം. 10 minutes ശേഷം അത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, ഇങ്ങനെ വലിഞ്ഞു മുറുകാനായിട്ട് തുടങ്ങും. എന്നിട്ട് അത് പീൽ ഓഫ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യം ഞാൻ ചെയ്യണത് എന്താന്ന് വെച്ചാല് ആവി പിടിക്കാനായിട്ട് പോവാണ്. ആവി പിടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ഒന്ന് പോഴ്സ് എല്ലാം ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ കുറച്ചുകൂടി ഈസി ആവും ഇത് ഇളകി വരാനായിട്ട്. അപ്പൊ ഞാൻ ആദ്യം ആവി പിടിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഞാനൊന്ന് ആവി പിടിച്ചിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് ഇവിടെ ഓൾറെഡി നനവുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ എന്താ സ്ട്രിപ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഒരു പാക്കറ്റിന്റെ അകത്ത് തന്നെ അതായത് ഫോർഹെഡിനും നോസിനും രണ്ടും ഒരുപോലെയാണല്ലോ ചിന്നിനും വേണ്ടിയിട്ടുള്ളത് കൂടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതാണ് നോസിനുള്ളത്. ഈ ഒരു ബ്ലാക്ക് ഉള്ള പാർട്ടാണ് നമുക്ക് ഇവിടെ വരേണ്ടത്. വൈറ്റ് പുറമെയാണ് വരുന്നത്. അപ്പൊ ഞാൻ നനച്ചു കൊടുത്തത് പോയി, നമുക്ക് ഒന്നുകൂടെ ഒന്ന് നനച്ചു കൊടുക്കാം. സി, ഇങ്ങനെയാണ് കാണാനായിട്ട്. ഇത് ഉള്ളിൽ വരും, ഇത് പുറത്ത് വരും. ഓക്കെ ഓക്കെ
ഇപ്പം ഞാൻ ഒട്ടി കഴിഞ്ഞു. വെള്ളത്തിൻ്റെ നനവില്ലെങ്കിൽ ഇത് ഒട്ടില്ല. അപ്പോൾ നന്നായിട്ട് വെള്ളം, അതായത് ഇവിടെയൊക്കെ വെള്ളം നനച്ചിട്ട് വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇവിടെയും കൂടെ വെക്കാം. ഇവിടെ ഞാൻ വെക്കുന്നില്ല. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് നനച്ചു കൊടുത്തിട്ട് നമുക്ക് ചിന്നിലും കൂടെ നനച്ചു കൊടുക്കാം. അപ്പം ഞാൻ ചിന്നിലും എന്താ നോസിലും ഒട്ടിച്ചു. ഇനി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. 10 മിനിറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റ് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. കുറേ കാര്യങ്ങളൊന്നുമല്ല, ഫോണിൽ കുത്തിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ നന്നായിട്ട് വലിഞ്ഞ് മുറുകുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി ഇളക്കിയെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ സ്കിന്നിനെ അധികം ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇളകുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഓക്കെ, ഇവിടെയൊക്കെ ഇങ്ങനെ ഇറുകി മുറുകി ഒക്കെ ഇരിക്കുകയാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ചു കൊടുത്തിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും ഇത് ഞാൻ ഇതിപ്പോ ഇനി ക്ലോസപ്പ് കാണിച്ചു തരാം. അതിന്റെ അവസ്ഥ എന്താണ്, ഞാൻ താഴത്തെയും കൂടെ ഇളക്കിയിട്ട് രണ്ടിന്റെയും കൂടെ ഒരു ക്ലോസപ്പ് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഇത് തൊടാൻ പറ്റില്ല. തൊട്ട് കഴിഞ്ഞാൽ ഈ കണ്ടോ, ഇതിങ്ങനെ ഇളകി ഇളകി കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ ചാർക്കോൾ ആണ് അത് പറയുന്നത്, ഈ സാധനം. പക്ഷെ ഇതിന് നല്ല മണമാണ്, നന്നായിട്ട് ഫ്രേഗ്രൻസ് ഒക്കെ ചേർത്തിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ വീഡിയോയിൽ കണ്ടപോലത്തെ വേദനയൊന്നും വരുന്നില്ലല്ലോ, അതല്ലേ ഒരു ഇത്. ഞാൻ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇളക്കാനായിട്ട് അവർക്ക് ഭയങ്കര ഭയങ്കര അമ്മാ ആ ഇതുപോലത്തെ ഓക്കെ, ആ ഇത് നിറയെ മുടിയാണല്ലോ. എന്തെങ്കിലും നിങ്ങളുടെ ഫേസിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം വെച്ചിട്ട് തന്നെ തുടച്ച് മാറ്റുമ്പോഴത്തേക്കും അത് പോകും. അല്ലാതെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഞരടാനൊന്നും പാടില്ല. പിന്നെ തുടയ്ക്കുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാം പോകും. ഓക്കെ, ഇതാണിപ്പോൾ എൻ്റെ മൂക്കിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ സൈഡിൽ നോക്കണ്ട, ഞാനത് അള്ളി മുറിച്ചതാണ്. ഈ നിറയെ ബ്ലാക്ക്ഹെഡ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട്. 100% പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും. ഈ മൂക്കിൻ്റെ തുമ്പത്തൊക്കെ നിറയെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് ക്ലീൻ ആയിട്ടുണ്ട്. മുകളിലത്തെ ഭാഗം സ്റ്റിൽ എനിക്ക് കുറച്ച് ഡൗട്ട്ഫുള്ളാണ്. ഇപ്പം ക്യാമറയിൽ അത് എത്രമാത്രം കിട്ടുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ ഈ കാണുന്നതൊക്കെ വൈറ്റ് ഹെഡ്സ് ആണ്. പിന്നെ ആ പൊങ്ങി പൊങ്ങി നിൽക്കുന്നതൊക്കെ ഹെയറും കാര്യങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഈ ഒരു സംഭവം വർക്ക് ആവുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്ക് ഡൗട്ട്ഫുള്ളാണ്. ബട്ട് അതർവൈസ് എന്താണ്, ഒരു 75-80% വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. പ്ലസ് ഹെയറും കൂടിയാണ് റിമൂവ് ആയിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ഡെഡ് സ്കിൻസ് ഉണ്ടെങ്കിൽ അതും റിമൂവ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് രണ്ട് സ്ട്രിപ്സും കാണാനായിട്ട്. ഇതിൽ ഇനി കയറി പിടിക്കരുത് കേട്ടോ, ഇനി ഇത് പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടി ഒട്ടി പിടിക്കും. ഓക്കെ, കണ്ടോ ഈ സ്ട്രിപ്പിൻ്റെ സൈഡിലായിട്ടൊക്കെ ഇഷ്ടം മാതിരി ഉണ്ട്. കണ്ടോ ആ പൊങ്ങി പൊങ്ങി നിൽക്കുന്നതൊക്കെ എൻ്റെ ഹെയറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോ സ്ട്രിപ്സും ചീൻ സ്ട്രിപ്പും ഒക്കെ ട്രൈ ചെയ്യാൻ താല്പര്യം തിരിച്ചാൽ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, പക്ഷെ ഇച്ചിരി കോസ്റ്റ്ലി ആണോ എന്ന് സംശയമാണ്. കാരണം 2 പാക്കറ്റിന് 90 rupees, ഒരെണ്ണത്തിന് 90 rupees എന്ന് പറയുമ്പോൾ ഇച്ചിരി കോസ്റ്റ്ലി ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വോർത്തിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 70% വോർത്തിട്ടാണ്. ബാക്കി ഐ എം നോട്ട് ഷുവർ, ബാക്കിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പും ഇല്ല. അപ്പം നിങ്ങൾ കണ്ടല്ലോ, റിസൾട്ട് കണ്ടല്ലോ. എനിക്ക് ഇനിയും ഇവിടെ കുറച്ചും കൂടെയൊക്കെ പോകാനുണ്ട്. അതർവൈസ് നല്ലൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സും ഫാമിലിയുടെ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ ടോപ്പിക് ആയിട്ട് കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.